നിന്റെ സാന്ത്വനരേണുവിൽ രാഗലോലമായി ജീവിതം നീ കേട്ടില്ല പിച്ച് കേട്ടില്ല അല്ല ബിഗ് ബോസ് നമ്മളൊക്കെ പോലെ തന്നെ ഇപ്പൊ കോമ്പറ്റീറ്റീവ് ബ്രാൻഡുകൾ ഒരുപാട് ഓവർ ഫീൽഡ് ആണെങ്കിലും ഇറ്റ്സ് വെരി നൈസ് ഷോപ്പ് വെള്ളിപ്പറവകളായി ചപ്പാത്തി അങ്ങനെ പാട്ട് പാടുന്ന ഒരാളല്ല ഞാൻ. എനിക്ക് മ്യൂസിക് ഭയങ്കര ഇഷ്ടമാണെങ്കിലും ഐ ഡോണ്ട് കൺസിഡർ മൈസെൽഫ് എ സിംഗർ. പിന്നെ ബാത്റൂമിൽ അവിടെ ഇവിടെ കേട്ട് നിന്ന് പാടി ശീലിച്ചിട്ടുള്ള ഒരു ശീലം മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ബിഗ് ബോസ് അധികം പിന്നെ ഞാൻ പാട്ട് പാടിയൊന്നും അവർ കാണിച്ചതില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ പാട്ടൊക്കെ പാടിയിട്ടുണ്ട്, ഞാൻ 24 മണിക്കൂർ ഇങ്ങനെ പാടി നടക്കുന്ന ഒരാളാണ്. പിന്നെ എന്താണ് വേറെ എന്താ ചോദിച്ചത്, ലാലേട്ടൻ ചീത്ത പറയുമ്പോ അത് ഞാൻ എങ്ങനെയാ പറയുന്നത്, അത് നമ്മള് ജനിച്ചപ്പോ തൊട്ട് കണ്ടു കാണുന്ന ഒരു മുഖം, നമ്മൾ അത്രയും സ്നേഹത്തോടെ അത്രയും ആരാധിച്ച് കാണുന്ന ഒരു മുഖം നമ്മുടെ മുമ്പിൽ നിന്ന് നമ്മളെ പേര് പറഞ്ഞ് ചീത്ത വിളിക്കുമ്പോ ആരാണെങ്കിലും കെളി പോകും. ആദ്യത്തെ ആഴ്ച ഞാൻ ഇരുന്നു പോയതാണ്. അതിനുശേഷം പിന്നെ പതുക്കെ പതുക്കെ അതൊരു സീലായി കഴിഞ്ഞപ്പോ ഓക്കെ ആയി വന്നു. പക്ഷെ എന്നാലും ലാലേട്ടൻ നമ്മുടെ പേര് പറയാ എന്ന് തന്നെ ഞാൻ ഭാഗ്യമായിട്ടാണ് കാണുന്നത്. സോ ഓക്കെ, ഏറ്റവും റെസ്പെക്ട്ഫുൾ ആയിട്ട് തോന്നിയിട്ടുള്ള ഒരാള്, എനിക്ക് ബിഗ് ബോസിൽ ചെന്നപ്പോ തൊട്ട് ആദ്യം തൊട്ട് ഏറ്റവും റെസ്പെക്ട്ഫുൾ ആയിട്ട് തോന്നിയിട്ടുള്ളത് അതിന്റെ ഒരു ക്രൂ മെമ്പറിനെയാണ്. അത്
ഞങ്ങൾ കഴിഞ്ഞ ശേഷം ഞാൻ എന്റെ ഇന്റർവ്യൂ സ്റ്റേജിൽ പരിചയപ്പെട്ട ഒരാളാണ്. അതിനുശേഷം ഞാൻ ഡേവിഡ് കായിന് ശേഷമാണ് അവളോട് സംസാരിക്കുന്നത്. ആളുടെ പേര് ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾ അത്ര കംഫർട്ടബിൾ ആയിരിക്കില്ല. സോ ഹീസ് യു നോ ഹീസ് മൈ ഫേവറേറ്റ് പേഴ്സൺ ഇൻ ബിഗ് ബോസ്. ആളാണ് എനിക്ക് ഏറ്റവും നല്ലൊരു രീതി എങ്ങനെ പോകണം, എന്ത് ചെയ്യണം എന്നുള്ള രീതിയിൽ പറഞ്ഞു തന്നത്. മോട്ടിവേഷൻ ആണെങ്കിൽ സോ ഹീസ് എ സ്പെഷ്യൽ പേഴ്സൺ. ഹീസ് നെയിം സ്റ്റാർട്സ് വിത്ത് എ. അത്രയും ഞാൻ പറയാം. പാട്ട് പാടണോ? എനിക്ക് ചെറിയൊരു പനി പിടിച്ചിട്ട് ത്രോട്ട് ഇൻഫെക്ഷൻ ആയിട്ട് ഇരിക്കുന്നത്. ഞാൻ തലം വായിക്കാൻ ഓൺലൈൻ എനിക്ക് കമന്റ്സ് കുറെ വരും. ഞാൻ ഓക്കെ, ഞാനെങ്കിൽ ഒരു മറ്റേ കുറച്ച് കോൺട്രവേഴ്സ്യൽ ആയിട്ട് ഒരു പാട്ട് പാടാം. ലാസ്റ്റ് പ്രൊമോട് ഞാനൊരു പാട്ട് പാടി കഴിഞ്ഞപ്പോൾ അത് ഭയങ്കര പ്രശ്നമായിരുന്നു. ആക്ച്വലി ആ പാട്ട് അർത്ഥം വെച്ച് പാടിയതൊന്നുമല്ല, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു പാട്ടാണ്. ഞാൻ എപ്പോഴും പാടി നടക്കുന്ന ഒരു പാട്ടാണ്. എന്തിന് വേറൊരു സൂര്യോദയത്തിന്റെ സെക്കൻഡ് സ്റ്റാൻസ് ആണ്. അപ്പോ രണ്ടുപേരും വേണം. അത് ഹൈപ്പിച്ചൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തൊണ്ട വലിഞ്ഞാലും